നമസ്കാരം. അച്ചായത്തി കിച്ചൻ്റെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ബീഫ് ഒലത്തിയതാണ്. വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു ബീഫ് ഒലത്തിയത് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ കോട്ടയത്തിൻ്റെ സ്റ്റൈലിലാണ് ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുന്നു. നിങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പോൾ നമ്മൾക്ക് ബീഫ് ഒലത്തിയത് ഉണ്ടാക്കാം. ബീഫ് ഉലർത്തിയത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബീഫ് ഒരു 800 ഗ്രാം ബീഫുണ്ട്. സവോള ഒരു 2 സവോള വലുത്, തേങ്ങാക്കൊത്ത്, പച്ചമുളകും കറിവേപ്പിലയും. പച്ചമുളക് ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചി വെളുത്തുള്ളി, ഇത് നമുക്ക് ചതച്ചെടുക്കണം. പൊടി സ്പൈസസ് ആയിട്ട് എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടി 2 ടേബിൾ സ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, പെപ്പർ 2 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടേബിൾ സ്പൂൺ. പിന്നെ നമ്മൾക്ക് ഗരം മസാല നമ്മൾ പൊടിച്ചാണ് ചേർക്കുന്നത്. ഗരം മസാല, മീറ്റ് മസാല ചേർക്കുന്നില്ല. ഗരം മസാല നമ്മൾ ഉണ്ടാക്കി ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. സാധാരണ ഗരം മസാലയ്ക്ക് പൊടിക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് ഒരു 1.5 ടേബിൾ സ്പൂൺ വലിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം ചൂടാക്കിയിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമ്മൾക്ക് ബീഫ് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ബീഫ് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പം നമുക്ക് ബീഫ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമേ നമുക്ക് ഈ ഗരം മസാലയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിതെല്ലാം ഒന്ന് ചൂടാക്കി ഒന്ന് പൊടിച്ചെടുക്കാം. ഇത്രയും സാധനങ്ങൾ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ചൂടായിട്ട് ഒന്ന് പൊടിച്ചെടുക്കാവേ. ഇനി നമ്മൾക്ക് ഈ ബീഫ് ഒന്ന് നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ടാണ് നമ്മളൊന്ന് കുക്കറിൽ ഒന്ന് വേവിച്ചെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുറച്ച് സവോള ഇട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ പൊടിച്ചെടുത്ത ഗരം മസാല പൊടിച്ചപ്പോൾ ഇത്രയും കിട്ടി. അതിനകത്തുനിന്ന് ഒരു 1/2 ടേബിൾ സ്പൂൺ നമ്മളിതിനകത്തോട്ടിട്ടു. ഇഞ്ചി വെളുത്തുള്ളി അത് നമുക്കൊരു 1/2 ടേബിൾ സ്പൂൺ ഇടാം. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഉപ്പ്, കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ വേണം. നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടില്ലായിരുന്നു. മഞ്ഞൾപ്പൊടി നമ്മൾക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ബീഫിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ഇത് എല്ലാം മാരിനേറ്റ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കറിനകത്ത് വേവിച്ചെടുക്കുകയാണ്. ഇതൊരു 5 or 6 5 or 6 വിസിൽ വരുമ്പോൾ നമ്മൾക്കിത് ഓഫാക്കാം. അപ്പോൾ നമ്മൾക്ക് ഇനി മസാല സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ടൊന്ന് എണ്ണ ചൂടായി ഇതിട്ടൊന്ന് നമ്മളൊന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഇതൊന്ന് കളർ മാറുമ്പോൾ ഇനി ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് ഇരുമ്പിന്റെ പാത്രം ആയതുകൊണ്ട് പെട്ടെന്ന് ഇത് ചൂടാകും. അതുകൊണ്ട് നമ്മൾ നോക്കി നിന്ന് വേണം ഇത് വഴറ്റാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഇതിന്റെ കളർ മാറി പെട്ടെന്ന് ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് അത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുന്ന ഈ പാത്രം. ഇത് ഇപ്പം തന്നെ ഒരു 2 മിനിറ്റിനുള്ളിൽ തന്നെ അത് വഴണ്ട് കിട്ടി. ഇനി നമ്മൾക്ക് നമ്മളുടെ പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴലട്ടെ. ആ കൂട്ടത്തിൽ തന്നെ നമുക്ക് നമ്മുടെ സവോളയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ്, ഇതൊന്ന് വഴണ്ട് വരാൻ. ഓൾറെഡി നമ്മൾ ബീഫിനകത്ത് ഉപ്പിട്ടതാണ്. അപ്പോൾ ഇതൊന്ന് നോക്കി വേണം ഉപ്പിടാൻ വേണ്ടി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒരു നല്ല ഒരു കളർ വരട്ടെ. ഒരു ബ്രൗൺ കളർ വരുന്ന വരെ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് ഇന്ന് വഴലട്ടെ. അപ്പോൾ നമ്മളുടെ സവോളയുടെയൊക്കെ കളർ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾക്ക്
നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മസാലകളെല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ നേരത്തെ കാണിച്ച എല്ലാ മസാലക്കൂട്ടുകളും കൂടെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഗരം മസാല, മല്ലി, മുളക്, കുരുമുളക്, മഞ്ഞൾ, പിന്നെ നമ്മൾ പൊടിച്ചു വെച്ച നമ്മുടെ ഗരം മസാല ബാക്കിയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് ഇതിൻ്റെ പച്ചമണമൊന്ന് മാറട്ടെ. ഇത് നമ്മുടെ മസാല ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇനി നമ്മൾക്ക് ബീഫ് എടുത്തിടാം. നമ്മുടെ ബീഫ് ഇവിടെ വെന്തിരിപ്പുണ്ട്. കുരുമുളകിലും മസാലയിലെല്ലാം പിടിച്ച് നല്ല ഒരുമാതിരി ബ്ലാക്ക് കളറായിട്ട് ഇരിപ്പുണ്ട്. നമുക്കിതെടുത്തിനി ഈ മസാല കൂട്ടിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വളർത്തിയെടുക്കാം. അപ്പോൾ നമ്മൾക്കിനി നമ്മുടെ ബീഫിൻ്റെ അടുത്ത സ്റ്റെപ്പ് നോക്കാം. ഈ വെന്തിരിക്കുന്ന ബീഫ് എടുത്ത് നമ്മൾക്ക് ഈ മസാലയിലേക്ക്, ഇതിനകത്ത് കുറച്ച് വെള്ളമേ ഉള്ളൂ, നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഈ ഗ്രേവിയിൽ നന്നായിട്ട് കിടന്ന് ഇതിൻ്റെ മസാലയെല്ലാം പിടിച്ച് നന്നായിട്ട് ഉലന്ന് വരട്ടെ. നമ്മളുടെ പാന് നല്ല ചൂടായതുകൊണ്ട് നന്നായി പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിൻ്റെ എരിവ് നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾക്ക് കുരുമുളക് ഇട്ട് കൊടുക്കണം. കുരുമുളക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്താൽ ബീഫിന് ഏറ്റവും ടേസ്റ്റ് കുരുമുളകാണ്. അപ്പോൾ കുരുമുളക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുത്ത് ഇതിൻ്റെ കരിയാപ്പിലയും ഇടയ്ക്കിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതിൽ കിടന്ന് മുരിയട്ടെ. അപ്പോൾ നമ്മുടെ ബീഫ് ഉലർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു കറുത്ത കളറൊക്കെ വന്നുകൊണ്ടിരിക്കുക. നല്ല ഉലർന്ന് എണ്ണയ്ക്കകത്ത് കിടന്ന് നന്നായിട്ട് തെളിയാൻ തുടങ്ങി. ഇനി ഒരു 1/4 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ പരിപാടി കഴിയും. അപ്പം നമ്മുടെ ബീഫിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. തീ ഓഫ് ചെയ്തു. ഫൈനൽ സ്റ്റേജ് എത്തി. നമ്മുടെ ബീഫ് ഒലത്തിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബീഫ് ഒലത്തിയത് എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. നല്ല ചൂടാണ്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഒത്തിരി സമയമൊന്നും എടുത്തില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം. അടുത്ത ദിവസം നമുക്ക് വേറൊരു വിഭവമായി വരാം. അതുവരേക്കും ബൈ ബൈ.